महाराजा शमीर। ജയ്പൂർ സിറ്റി കറങ്ങാൻ പോവാണ്, ബൈക്കിലാണ് പോകുന്നത്. ഓക്കെ, ഇവിടുത്തെ ബൈക്ക് ഹെൽമെറ്റ് ലാസിം ലഗാന പടേ. ഓക്കെ, ഹെൽമെറ്റ് ഇടണം. ജയ്പൂർ കറങ്ങുകയാണ്, ബൈക്കിൽ കറങ്ങുകയാണ് കേട്ടോ. ജയ്പൂർ സിറ്റി ഒരു വളരെ ക്ലീൻ സിറ്റിയാണ്. പൊതുവെ ഇവിടുത്തെ ആൾക്കാരും വളരെ പൊയിറ്റാണ്, വളരെ സഹകരിക്കുന്ന നല്ലൊരു മെന്റാലിറ്റിയുള്ള ആൾക്കാരുമാണ് ജയ്പൂരിൽ കേട്ടോ. അപ്പൊ ജയ്പൂരിൽ വരുന്നവരൊന്നും പേടിക്കാനില്ല, വളരെ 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 സൗഹാർദ്ദമായിട്ടുള്ള ജനങ്ങളാണ്, സഹകരിക്കുന്നതാണ്. ആരും വന്ന് ഫോട്ടോ പിടിക്കണോ എന്താ പറയാ, അങ്ങനെ ഒന്നുമില്ല. ആരും പിടിച്ചു പറയോ എന്താ പറയാ, ശല്യപ്പെടുത്തലോ ഇല്ല. അപ്പൊ നല്ലൊരു സിറ്റി, ക്ലീൻ സിറ്റി. അതായത് ഏകദേശം ഒരു മൈസൂർ ഫീൽ ചെയ്യുന്നു. മൈസൂർ പിങ്ക് സിറ്റിയിലോട്ട് എൻ്റർ ചെയ്യാണ്. ജയ്പൂരിൻ്റെ പിങ്ക് സിറ്റി, ഇടതും വലതും എല്ലാ ബിൽഡിങ്ങും ഒരേ കളറായിരിക്കും, ഒരേ കളറ്. എന്ത് സുന്ദരമാണല്ലേ. ഹാവ മഹലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ജയ്പൂരിൻ്റെ ഐക്കൺ ഹാവ മഹൽ. ജയ്പൂർ സിറ്റി എന്ന് പറയുമ്പോൾ ആർക്കും ഓർമ്മ വരുന്നതാണ് ഹവ മഹൽ. അതായത് ഇവിടെയാണ് പിങ്ക് സിറ്റി എന്ന് പറയുക. പിങ്ക് കളറും റെഡ് കളറിലായിട്ടുള്ള ഒരു സ്റ്റോൺ കൊണ്ടാണ്, അങ്ങനെ ഒരു ഒരുതരം കല്ല് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വളരെ മനോഹരമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയ്പൂരിന്റെ ജയ്പൂർ എന്നറിയപ്പെടുന്നത് ഈ ബിൽഡിംഗ് ആണ്, അതായത് ഹവ മഹൽ. 1799 മഹാരാജ സവായ് രാജപുത്ര സിംഗ് ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണിത്. അടുത്ത് പോകുന്നത് സിറ്റി പാലസ്. സവായി രാജവംശത്തിൻ്റെ അവരുടെ എല്ലാ പഴയ കാല ഓർമ്മകൾ, അവരുടെ ആയുധങ്ങളും മുന്നേ ഉപയോഗിച്ച ആംസുകളും ട്രിഗർ ഗണ്ണുകളും ഒക്കെ ഇവിടെ മ്യൂസിയത്തിലുണ്ട്. അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിന് എക്സ്ട്രാ പ്രൈസ് ഒക്കെ കൊടുക്കണം. സവായി രാജവംശത്തിൻ്റെ 41-ാമത്തെ തലമുറ സവായി പത്മനാഭ സിംഗ് ആണ് ഇപ്പോഴത്തെ രാജാവ്. മഹാരാജ സവായി കുടുംബവും പിന്നെ മുഗൾ രാജവംശകാലത്തുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് അവരുടെ സാധനങ്ങൾ, കാരണം അവരന്ന് ഉപയോഗിച്ച ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയം ആണ് ഇവിടെ ജയ്പൂർ സിറ്റി തന്നെ ഉള്ളത്. പക്ഷെ ഇവിടെ ക്യാമറ ഒന്നും അലോഡില്ല, അതുകൊണ്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. എടുത്തപ്പോൾ തന്നെ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു, ഡിലീറ്റ് ആക്കി. അപ്പൊ അതുകൊണ്ട് ക്യാമറ ഒന്നും കാര്യമില്ല. പക്ഷേ എങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ഡയറക്റ്റ് എന്താ പറയുക, പണ്ട് കാലത്ത് ജീവിച്ച പോലെ ഒരു അങ്ങനെ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വളരെ വളരെ കൃത്യമായിട്ട് എല്ലാം 1x1 ചുമരിൽ വെച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ വിപ്പൺസുകൾ ആംസുകൾ, അതായത് ഒരുപാട് പേരുടെ രക്തം ചിന്തിയ വാളുകൾ, അത് കത്തികൾ, ചെറിയ ചെറിയ ആയുധങ്ങൾ, ഗണ്ണുകൾ, പിന്നെ അവർ ഉപയോഗിച്ച തലപ്പാവ് മുതൽ ചെരുപ്പ്, ഷൂസ്, അങ്ങനെയുള്ള ഡ്രസ്സുകൾ,
പല ടോയ് ഐറ്റംസുകൾ, പിന്നെ അരക്കൊമ്പ് ഉണ്ടാക്കിയ ഒരു പല പല ഐറ്റംസുകൾ, ഒരുപാട് ആയുധങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് പേര് രക്തം ചിന്തിതായിരിക്കും എന്ന് വിശ്വസിക്കും. ഒരു വളരെ വളരെ സങ്കടപ്പെട്ടു ആയുധങ്ങൾ കാണുമ്പോൾ, ഒരുപാട് എവിടെയോ മനസ്സെത്തിപ്പോയി. കാരണം ഫസ്റ്റ് മുതൽ അവസാനം വരെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ പഴയ രാജകാലത്ത് ജീവിക്കുന്നതായിട്ട് തോന്നും. അതായത് പണ്ട് മഹാരാജ സവായി എന്നാണ് ഇത്. മെയിനായിട്ട് അവരുടെ ഐറ്റംസാണ് ഇവിടെ മൊത്തം മ്യൂസിയത്തിലുള്ളത്, അവർ ഉപയോഗിച്ച ഐറ്റംസുകൾ. ഇപ്പോഴും സവായി കുടുംബം ഉണ്ട്, ഇപ്പോഴും സവായി കുടുംബം തന്നെയാണ് ഇതിൻ്റെ ചുമതലയുള്ളത്. ഇപ്പം രാജകുടുംബം ഇവിടെ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് പാലസിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ. കാണേണ്ടതാണ്, എല്ലാവരും വന്ന് കാണേണ്ട സംഭവമാണ്. ഒരു റിയൽ ഫീല് വരും. ഇത് കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും വളരെ വൃത്തി, വളരെ വളരെ സൂക്ഷ്മതയോടുകൂടി വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്, അതുപോലെ എല്ലാ സാധനങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കയറി ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു റിയൽ ഫീലായിട്ട് നമുക്ക് അനുഭവം. വാട്ടർ പാലസ് ജയൽ മഹൽ. എന്റെ പിന്നിൽ കാണുന്ന വാട്ടർ പാലസ് ജയൽ മഹൽ, ജയൽ വാട്ടർ പാലസ് വെള്ളത്തിന് നടുക്കുള്ള ഒരു പാലസ് കേട്ടോ. ത്രീ ഫ്ലോർ ത്രീ ഫ്ലോർ ആ വെള്ളത്തിന്റെ അടിയിൽ രണ്ട് ഫ്ലോർ താഴെ ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളം ഓ അന്തർ വെള്ളം പനി നെയ്ജ് ആയതാ. ഹോട്ടൽ ഉണ്ടാക്കുന്ന പോലെ അതിന്റെ ഉള്ളിൽ, ടൂറിസ്റ്റ് റിസോർട്ട് പോലെ. അതിന്റെ മേലെ ഓ മരം കണ്ട, ഓ ഉസ്കാ ഊപ്പറെ ചെടുത്ത്. ആ മഹലിന്റെ മുകളിലാണ് മരങ്ങളുള്ളു കേട്ടോ, വലിയ മരമാണ്. സൂപ്പർലേ, സൂപ്പറാ. മീശ ഇല്ലാതായി പോയി, മീശ ഉണ്ടെങ്കിൽ അത് ഞെട്ടിച്ചാണ്. അടിപൊളിയല്ലേ, സൂപ്പർ. രാജസ്ഥാൻ ജയ്പൂർ അടിപൊളി. അടുത്ത് ഞങ്ങൾ പോകുന്നത് നാഗ്രാഡ് കോട്ടയിലോട്ടാണ്. വലിയൊരു മലമുകളിലാണ്, രണ്ട് മലകൾ, രണ്ട് കോട്ടകളുണ്ട്. നാഗ്രഹം, ജയ്ഗഡ് ഫോർട്ട്, രണ്ട് കോട്ടയും നമുക്ക് സന്ദർശിച്ചിട്ട് വരണം. ഓക്കെ, വെയിറ്റ് ആൻഡ് സീ. ജയ്പൂർ സിറ്റിയാണ് ഇവിടുന്ന് കാണുന്നത് കേട്ടോ. വലിയൊരു സിറ്റിയാണ് ജയ്പൂർ. കോട്ടമതിലാണ് ഇത്, കോട്ടമതിൽ. മതിലുകളാണ് ഇത് കേട്ടോ. നഹാർഗഡ് ഫോർട്ടിൻ്റെ മുകൾവശമാണിത്. ഒരുപാട് കുബ്ബകൾ കണ്ടോ, ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ മനോഹരമായിട്ട് പണിതിട്ടുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്, ജയ്പൂർ മുഴുവനായിട്ടും കാണും. ഇടതും വലതും ബാക്കും മുന്നും എല്ലാ വശവും കാണും. വളരെ വളരെ മനോഹരമായിട്ട് വ്യൂ ആണ്. മഹാരാജാ ഷമീർ ദോസ്തി. ഓക്കെ, ദോസ്തി ഇത് സ്കിപ്പാക്കല്ലേ. ഒരുപാട് ഇത് ഒരുപാട് വിശേഷങ്ങൾ വരാണ്ട് കൂടെ തന്നെ നിനക്ക് ജയ്പൂരിന്റെ വിശേഷം കാണണ്ടേ. നിങ്ങൾ മൈസൂരും ബാംഗ്ലൂരും ഒക്കെ പോയിട്ടുണ്ടാവും, ഞങ്ങൾ അധികവരും കേരളത്തിലുള്ളവർ അടുത്തടുത്ത് പോയാലും കൂടുതലുണ്ടാകും. പോയിട്ടുണ്ടാവും, ജയ്പൂരൊക്കെ പോയിട്ടുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവില്ല. പക്ഷെ ഡൽഹിയിലൊക്കെ പഠിക്കുന്നവർ എന്തായാലും ജയ്പൂരൊക്കെ വന്നിട്ടുണ്ടാവും, വന്നില്ലെങ്കിലും വരണം. മോസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ജയ്പൂർ എന്നുള്ളത്. ജയ്പൂർ സിറ്റി ഇത്ര വലുതല്ലേ, ഇത്ര വലുതാ. അതിന്റെ നടുക്കൊരു കുളം, നിങ്ങളുടെ നാട് പോലത്തെ ഒരു സ്ഥലം മൊത്തം കുളമാക്കി എടുത്തിട്ടാണ്. നിങ്ങൾ
നാട് പോലത്തെ ഇത്രയും എത്ര വണ്ണുണ്ടാവും, ഇത്ര ദൂരത്തിന് ഇത്ര വണ്ണത്തിൽ കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ ഒരു ലോകമായിരിക്കില്ല അക്കുളം. ജയ്ഗ്രാഡ് ഫോർട്ട്, ജയ്ഗ്രാഡ് ഫോർട്ടിലോട്ടെത്തി. ഇത് ജയ്ഗ്രാഡ് ഫോർട്ട്, അതായത് നഗർഗറ ഫോർട്ടിലാണ് ഞങ്ങളിപ്പോൾ പോയത്. അപ്പോൾ ആ അതിൻ്റെ നേരെ മറുവശത്തായിട്ടൊരു വേറൊരു മലേൻ്റെ മുകളിലാണ് ജയ്ഗ്രാഡ് ഫോർട്ട്. ഏകദേശം നഗർഗറ ഫോർട്ട് മാതിരി തന്നെ ഉള്ള സ്ട്രക്ചറാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഉള്ളിൽ നിന്ന് കാണാൻ കൂടുതലൊന്നും ഇല്ല, അപ്പോൾ ഇതേ ഉള്ളൂ. പിന്നെ മേലെ നിന്ന് കാണുന്ന വ്യൂ മാത്രമേ ഉള്ളൂ, നമുക്ക് ഉള്ളിൽ ഏതാനും കയറുന്നില്ല. അപ്പോൾ ഇവിടെ വന്നൊന്ന് ദർശിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കോട്ടയുടെ ഒരു അറിയിപ്പ് മാത്രമേ ഇപ്പോൾ ഇതിൽ തരുന്നുള്ളൂ. ജയ്ഗ്രാഡ് ഫോർട്ടും നഗരഗ്രാ ഫോർട്ടും ഒരേ റൂട്ടാണ്, കുറച്ച് കഴിയുമ്പോൾ വ്യത്യസ്തമായ റൈറ്റും ലെഫ്റ്റും പോകും, അത്ര വേറെ ഒന്നും. ഓക്കെ, ഒട്ട് മനസ്സിലായില്ലേ? വന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കയറാം, പ്രശ്നമില്ല, എനിക്ക് ടൈമില്ല. 50 രൂപയോ ഫീസ്. രാജസ്ഥാനി മടക്ക കുൽഫിയ, കലത്തിലുള്ള കുൽഫി മടുക്കാം. ട്രൈ കരേഗ മടുക്കാം. മടുക്കാമേ നയ്യേ. ആ സാറേ മടുക്കാനേ മടുക്കിനേ ടൈം. ഏ മടുക്കാനാ, ഏ മടുക്കാനാ. ജയ്പൂർ പിങ്ക് സിറ്റിയുടെ മനോഹാരിത വെറും ചെറിയൊരു ഭാഗം മാത്രമേ ഇത്. ഇനിയും 2 എപ്പിസോഡ് ഉണ്ട് വരാൻ, മനോഹരമായിട്ടുണ്ടാവും. അത് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.